മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഈ കേരളത്തിലെ ചിലർക്ക് ഗവർണറെയും മുഖ്യമന്ത്രിയും തമ്മിലടിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഒഴുകുന്ന ചോര കുടിക്കുക. ഇത് ഒരു പതിവായി വന്നിട്ടുണ്ട് ഈയിടെയായിട്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ സജി ചെറിയാനെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിക്കാം എന്ന് ഗവർണർ സമ്മതിച്ചോടുകൂടി അത്തരം ചെന്നായ്ക്കളുടെ വായടഞ്ഞിരിക്കുകയാണ്. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഗവൺമെൻറ്റുമായിട്ടാണത്. കാരണം ചില നയങ്ങളോടും ചില തീരുമാനങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പോക്കിനെക്കുറിച്ച് ഗവർണർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, ചില ബില്ലുകളെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഏത് ഒരു അവസരം കിട്ടിയാലും ശരി, അതിനെ മുതലാക്കി ഇവർ തമ്മിൽ ഒന്ന് അടിച്ച് കാണുക അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാക്കുക, ഇത് കുറേ ദിവസമായി കേരളത്തിൽ നടന്നു വരികയാണ്. മുമ്പ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഗവർണർ മുഖ്യമന്ത്രി പോരാട്ടത്തിന് വേദി ഒരുക്കിയത് കുറേ ഉപജാപക സംഘങ്ങളും ഇതുപോലുള്ള ചില ദുഷ്ടശക്തികളുമാണ്. ഇപ്പോൾ അവസാനം സജി ചെറിയാൻ്റെ ചോര കുടിക്കാനായിരുന്നു എല്ലാവരും കൂടി കാത്തുനിന്നത്. പക്ഷേ ഗവർണർ വളരെ തന്ത്രപരമായി അദ്ദേഹം ഡൽഹിയിലെ നിയമജ്ഞരുമായി സംസാരിക്കുകയും പിന്നെ ഭരണഘടനയെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന് പിന്നെ നമ്മുടെ സുപ്രീം കോടതിയും കൂടി പറഞ്ഞതോടുകൂടി ഈ ഇത്തരം ഉപജാപക സംഘത്തിൻ്റെ വായടയുകയും ഗവർണർ നാളെ 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. സജി ചെറിയാൻ ചെയ്ത തെറ്റ് ഗുരുതരമാണെന്ന് കണ്ടപ്പോഴാണ് പിന്നെ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ പാർട്ടി തീരുമാനിക്കുകയും അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തത്. അല്ലാതെ പാർട്ടിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ സജി ചെറിയാനെ ന്യായീകരിക്കാനോ മന്ത്രിസഭയിൽ തുടരാനോ ഒന്നും പറഞ്ഞില്ല. ഇതിനിടയിലാണ് ഒരു കേസ് തിരുവല്ല കോടതിയിൽ വന്നത്. കാരണം ഇതിൻ്റെ കൂടി കുന്തിൻ്റെ കൂടെ ഒരു തള്ള എന്നുള്ള നിലയിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെ വിധി വരുന്നവരെ സജി മന്ത്രിയാക്കരുത് എന്നാണ് വേറൊരു വിഭാഗത്തിൻ്റെ വാദം. പക്ഷേ ഇതിനേക്കാൾ അപ്പുറത്താണല്ലോ സുപ്രീം കോടതി. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, നമുക്കിവിടെ വിമർശിക്കാൻ എല്ലാ അവകാശമുണ്ട്. ഭരണഘടനയുടെ ഏതെങ്കിലും ഒരു വകുപ്പിനെക്കുറിച്ച് വിമർശിച്ച് കഴിഞ്ഞാൽ അത് ഭരണഘടനാ ലംഘനമാണെന്നും അത് വലിയ ഒരു അപരാധമാണെന്നും ഇതൊന്നും പറയാനൊക്കില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞതോടുകൂടിയാണ് പലരുടെയും വായുടെ മുന ഒടിഞ്ഞു പോയത്. അതാണിപ്പോൾ പലർക്കും സങ്കടം. ഗവർണർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരമുണ്ട്. ഗവർണർ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ആളാണ്. ഭരണഘടനയുടെ ആരെങ്കിലും ലംഘിക്കുകയോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും തരത്തിൽ അപാകത വരുന്ന തരത്തിലുള്ള ഒരു പ്രദേശം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഗവർണർക്കും സഹിക്കാനാവില്ല. അത് ഭരണഘടനയെ സംരക്ഷിക്കാനാണല്ലോ ഗവർണർ പദവി തന്നെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ചുമതലകളിൽ ഒന്ന് അതാണ്. പക്ഷേ സജി ചെറിയാൻ ഒരു വിമർശനം നടത്തി, ഭരണഘടനയിലെ ചില വകുപ്പുകൾ പിന്നെ ചൂഷക വർഗത്തിന് അനുകൂലമാണ് എന്നൊരു ഇത് നടത്തി. ഡോക്ടർ അംബേദ്കർ പോലും പിന്നെ ഇത് പിന്നെ ഒരു ഇരുമ്പുലക്കയാണ് എന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. വിമർശനം ഉണ്ടാവും, അത് ഏത് കാര്യത്തിലും വിമർശനം ഉണ്ടാവും. ആ വിമർശനം നമ്മൾ സഹിക്കുക എന്നുള്ളതല്ലാതെ ഒരാളിനെ കൊല്ലാൻ വേണ്ടി വിമർശനത്തെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഇപ്പോൾ എന്തായിരുന്നാലും ശരി, പിണറായി വിജയൻ കൊടുത്ത ശുപാർശ അത് ഗവർണർ അംഗീകരിച്ചു. അത് അംഗീകരിക്കുകയും അത് അദ്ദേഹം നിയമവിദഗ്ധന്മാർ ചർച്ച ചെയ്യുകയും ചെയ്തതിന് ശേഷം അങ്ങനെ ചെറിയാൻ ശബ്ദിച്ച് ചെറിയാൻ ഭരണഘടനയെ അങ്ങനെ നശിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഒരു പ്രശ്നവും അദ്ദേഹം ഉണ്ടാക്കിയില്ലെന്നും അദ്ദേഹത്തിന് നിയമോപദേശം കിട്ടി അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഉപജാപക സംഘത്തിൻ്റെ നായ അടയില്ല, അവർ വീണ്ടും വീണ്ടും ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. നിയമസഭ പാസാക്കിയ ചില ബില്ലുകൾ ഗവർണർ തടഞ്ഞു വെച്ചതോടുകൂടിയാണ് ഈ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള പോര് തുടങ്ങുന്നത്. പോരെന്ന് പറയാൻ എന്താ, അങ്ങനെ ഒരു പരസ്യമായിട്ട് റോഡിൽ നിന്ന് അടിക്കുന്നൊരു പോരൊന്നുമല്ല. അത് കുറച്ചുകൂടി മനസ്സിലാക്കട്ടെ, പഠിക്കട്ടെ എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ലോകായുക്ത ബില്ലിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി, സർവകലാശാലയുടെ കാര്യത്തിലായിരുന്നാലും ശരി, അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ട്, അത് തീർക്കുമ്പോൾ അദ്ദേഹം ഒപ്പിടും. അതല്ലാതെ ഇതുപോലെ ഇങ്ങനെ പിന്നെ അടിച്ചു പിരിയുക എന്നുള്ള തന്ത്രം അല്ല ഗവർണറും സ്വീകരിച്ചിരിക്കുന്നത്, മുഖ്യമന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നത്. സജി ചെറിയാനെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കുമ്പോഴും ഗവർണർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതൊരു അസാധാരണ സംഭവമാണ്, മുമ്പൊരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു അസാധാരണ സംഭവമാണ്, എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ശുപാർശ ഞാൻ അംഗീകരിക്കുന്നു. അതാണ് ഒരു ഗവർണറുടെ രാജ്യതന്ത്രജ്ഞ എന്ന് പറയുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഭരണഘടനയെ മുറുകെ പിടിക്കുന്ന ഒരു ഭരണാധികാരിയാണ്, രാഷ്ട്രതന്ത്രജ്ഞനാണ് എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ഇതിൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രി ഒരു ശുപാർശ നടത്തിക്കഴിഞ്ഞാൽ അത് അനുസരിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായി പിന്നെ ഗവർണറുടെ ഒരു ബാധ്യതയാണ്. ഗവർണർ
സത്യം പറഞ്ഞാൽ ജയിപ്പിച്ചില്ലെങ്കിൽ അതേ മന്ത്രിയാവില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഭരണഘടനാപരമായി മുഖ്യമന്ത്രിയുടെ ഒരു അവകാശമാണ് ആരെ മന്ത്രിയാക്കണം, ആരെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളത്. അത് അദ്ദേഹം ഗവർണർ അംഗീകരിക്കുന്നു. അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു എതിർപ്പും അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ എൻ്റെ നിലപാട് ഇതാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്, ഇതൊരു അസാധാരണ സംഭവമാണ്, എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ശുപാർശ ഞാൻ അംഗീകരിക്കുന്നു, അദ്ദേഹത്തെ നാളെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കാൻ എനിക്ക് സമ്മതമാണ്, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്രയും പ്രകോപനങ്ങൾ പലരും ഉണ്ടാക്കിയിട്ട് പോലും മുഖ്യമന്ത്രി ഗവർണർക്കെതിരായിട്ട് ഒന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും കാര്യം. കാരണം അദ്ദേഹം പറഞ്ഞത് ഭരണഘടന അനുസരിച്ച് ചെയ്യേണ്ട ജോലികൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യണം എന്നുള്ളതല്ലാതെ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് മോശക്കാരനാക്കാനോ ചെയ്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗവർണറും അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങളിൽ അദ്ദേഹം ശക്തമായ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒരിക്കലും മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മന്ത്രിസഭയെ മൊത്തത്തിൽ അദ്ദേഹം അപായപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുന്ന ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് എപ്പോഴും എൻ്റെ ഗവൺമെൻറ് എന്നാണ്. ഇന്ന് ഇപ്പോൾ പിന്നെ നയപ്രഖ്യാപന പ്രസംഗം പോലും അദ്ദേഹത്തെ കൊണ്ട് വായിപ്പിക്കാതിരുന്നിട്ട് പോലും അദ്ദേഹം ആ ഒരു പകയോ അല്ലെങ്കിൽ വിദ്വേഷമോ അദ്ദേഹം പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത കാണിക്കുന്നത്. ഈ ഒരു തത്വം മുഖ്യമന്ത്രിയും ഗവർണറും തുടരണം, ഇത് പരസ്പരം മനസ്സിലാക്കണം. ഒരു ഭരണത്തലവന് ചേരുന്ന രീതിയിൽ വേണം ഗവർണർ ഇടപെടേണ്ടത്. അതുപോലെ തന്നെ ഒരു മന്ത്രിസഭയുടെ തലവനെന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയും ആ രീതിയിൽ ഇടപെടുക, അതായിരിക്കും കേരളത്തിന് നല്ലത്, ജനങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലത്. അതാണ് ഈ തമ്മിലടിപ്പിക്കാനും പിന്നെ അതുപോലെ തന്നെ കൊമ്പ് കോർപ്പിക്കാനും രക്തം കുടിക്കാനും പലരും കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് പല പല നേട്ടങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കുപരി വേറെ ചില കക്ഷികളും കൂടി ചില അഞ്ചാം പത്തികളും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് നമ്മൾ വിഴിഞ്ഞൻ സമരത്തിലും കണ്ടതാണ്. വിഴിഞ്ഞൻ സമരത്തിൻ്റെ പേരിൽ വിദേശ പണം വാങ്ങിച്ച് സമരം നടത്തിയ അച്ഛന്മാരുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുക എന്നുള്ളതായിരുന്നു. അതും പൊളിഞ്ഞുപോയി. അപ്പോൾ എല്ലാം ഒന്നൊന്നായി പൊളിയുന്നു, ചീട്ടുകൊട്ടാരം പോലെ പൊളിയുന്നു. ഗവർണറും മുഖ്യമന്ത്രിയും ഏകോപിച്ച് ഒരുമിച്ച് നിന്ന് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന കാര്യം.